ഞാൻ അനുരാഗേഷ്. കൊളാഷിലെ എല്ലാ അംഗങ്ങളെയും കുക്കറി ഷോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കുക്കറി ഷോയില് ആദ്യം തുടങ്ങുമ്പോൾ നമുക്കൊരു മധുരത്തിൽ തുടങ്ങാം. മലയാളികളായ നമുക്ക് മധുരം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ നാവിലൊക്കെ ഓടിയെത്തുന്നത് പായസം തന്നെയാണ്. എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമാണ് പായസം, പക്ഷെ അത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട്. ഒരുപാട് സമയം അടുപ്പത്ത് നിൽക്കണം, അത് വരട്ടിയെടുക്കണം അല്ലെങ്കിൽ കുറുക്കിയെടുക്കണം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും ഉണ്ടാക്കാൻ നമുക്കൊരു ചെറിയ മടിയുണ്ട്. എന്നാൽ ആ മടിയൊക്കെ മാറ്റി വെച്ചു നമ്മുടെ എല്ലാ ബാച്ചിലേഴ്സ് ചേട്ടന്മാർക്കും കുക്കിംഗ് പഠിക്കുന്ന എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സ്വാദിഷ്ടമായ ഒരു പായസമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അതിനുവേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറയും. പാല്, അരി, പഞ്ചസാര, നെയ്യ്, ഏലക്ക, ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ പായസത്തിന് വേണ്ടത്. അതിൽ നെയ്യ് നമുക്ക് വേണമെങ്കിൽ മാത്രം മതി, നമ്മുടെ താല്പര്യം അനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ട. നമുക്ക് ആദ്യം നമ്മുടെ ഓരോന്നിന്റെ അളവ് ഞാൻ പറയാം. പാല് നമുക്ക് ആവശ്യമുള്ളത് 4 ഗ്ലാസ് പാല്, അതിന് 1/4 ഗ്ലാസ് അരി. അരി എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ള അരി എന്ന് പറയുന്നത് നമ്മുടെ പായസത്തിനുള്ള അരിയാണ്. നമ്മുടെ എല്ലാ കടകളിലും ഇവിടെ സുലഭമാണ്. ഈ പായസത്തിനുള്ള അരി കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ ആരും ആ ശ്രമം ഉപേക്ഷിക്കേണ്ട. നമ്മുടെ കയ്യിൽ ബിരിയാണി അരി, അതായത് കൈമയോ അല്ലെങ്കിൽ ജീരകശാലയൊക്കെ ഉണ്ടായിരിക്കും, അതും അല്ലെങ്കിൽ നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുന്ന പച്ചരി ആയാലും മതി. അപ്പൊ അത് 1/4 ഗ്ലാസ്. പിന്നെ പഞ്ചസാര 1/2 ഗ്ലാസ്, 2-3 ഏലക്ക, നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇത്രയാണ് നമുക്ക് വേണ്ട സാധനങ്ങളും അതിന്റെ അളവും. അപ്പൊ നമുക്ക് തുടങ്ങാം. പായസത്തിന് എടുക്കുന്ന ഗ്ലാസ് എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് ഓരോരുത്തരും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മുടെ വീട്ടിലുള്ളതനുസരിച്ച് നമുക്ക് എടുക്കാം. ഈ ഗ്ലാസ്സിന് 4 ഗ്ലാസ് പാലാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഗ്ലാസ് പാല്. ഈ ഗ്ലാസ്സിന് തന്നെ അളന്നിട്ട് 1/4 ഗ്ലാസ് അരി ഞാൻ എടുത്ത് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഈ 1/4 ഗ്ലാസ് അരി ഇതിലേക്ക് ഇടാൻ പോവാണ്. ഈ സെയിം ഗ്ലാസ്സിന് തന്നെ അളന്നെടുത്ത 1/2 ഗ്ലാസ് പഞ്ചസാരയാണത്, അതും ഇതിലേക്ക് ഇടാൻ പോവാണ്. ഏലക്ക നമുക്ക് ചതയ്ക്കണമെന്നോ ഒന്നുമില്ല, പൊടിക്കും ചതയ്ക്കും വേണ്ട. 2-3 ഏലക്ക, ഒരുപാട് ഏലക്ക വേണ്ട, 2-3 ഏലക്ക മാത്രം. അത് വേണമെങ്കിൽ നമുക്ക് ഇടുന്നതിന് മുമ്പ് നമുക്ക് കയ്യിലിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇടാം. പിന്നെ നെയ്യ്, അത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, അത് കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ എന്തായാലും ഉപയോഗിക്കുകയാണ്. അത് പേരിന് ഒരു നുള്ളു മാത്രം നെയ്യ്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കാം. അപ്പൊ നമ്മുടെ ചേരുവകളെല്ലാം നമ്മൾ വീട്ടിൽ കഴിഞ്ഞു. നമുക്കിനി ഇറക്കാം. കുക്കർ അടച്ചു. കുക്കർ അടച്ചു കഴിഞ്ഞിട്ട് സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. ഇതിന്റെ വിസിലിട്ടിട്ടില്ല. ഇതിന്റെ ബബിൾസ് വരുമ്പോൾ നമുക്ക് വിസിലിടാം. ബബിൾസ് വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. നമ്മള് വെയിറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനി അത് ഇതൊരു 25 മുതൽ 35 മിനിറ്റ് വരെ നമുക്ക് ഇങ്ങനെ വെക്കാം. 25 മുതൽ 35 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ഒരു ടെൻഷനും വേണ്ട. ഇത് അടി പിടിക്കുക കരിയോ ഒന്നും ചെയ്യില്ല. നമുക്ക് നമ്മുടെ ബാക്കി എല്ലാ ജോലി ആ സമയത്ത് തീർത്ത് വെക്കാം. നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയ സമയം മാത്രം ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം അരമണിക്കൂറായി നമ്മുടെ വെച്ചിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇനി ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തു. ഇനി നമ്മൾ എത്ര സമയമാണോ ലോ ഫ്ലെയിമിൽ വെച്ച് അത്രയും സമയം കഴിഞ്ഞിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. അതായത് ഇത് വെച്ചിട്ട് അരമണിക്കൂറോളം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് അരമണിക്കൂർ ശേഷം അല്ലെങ്കിൽ 35-40 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കുക്കർ ഓപ്പൺ ചെയ്യാം. നമ്മൾ എത്ര സമയം വെക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ പായസം നല്ല പിങ്ക് കളറിൽ നന്നായിട്ട് കുറുകി വരും. എന്തായാലും നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഏകദേശം 35 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ സ്റ്റവ് നമ്മൾ ഓഫ് ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ടാവും. നമുക്ക് എന്തായാലും ഇത് തുറന്ന് നോക്കാം. ഇതിന്റെ പായസത്തിന്റെ പേര് കുക്കർ പായസം എന്നാണ്. നമുക്ക് പാൽ പായസം എന്നാണ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പേര് വിളിക്കാം. അപ്പോൾ കുക്കർ പായസം ഉണ്ടാക്കുമ്പോൾ തന്നെ ഈ കുക്കർ നമ്മൾ തലേ ദിവസവും അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമ്മൾ അതിൽ നോട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലവണ്ണം കഴുകിയിട്ട് കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. കാരണം അതിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ പാല് പിരിയാനുള്ള സാധ്യതയൊക്കെ ഉള്ളത് കാരണം അത് നല്ലവണ്ണം ഒരു ചൂടുവെള്ളം ഉപയോഗിച്ച് ഒന്ന് തിളപ്പിക്കുകയോ കഴുകുകയോ ചെയ്യുകയാണെങ്കിൽ അത് നന്നായിരിക്കും. ഈ പായസത്തിൻ്റെ അളവ് ഞാൻ ഒന്നുകൂടെ പറയാം. 4 ഗ്ലാസ് പാല്,
1/4 ഗ്ലാസ് അരി, 1/2 ഗ്ലാസ് പഞ്ചസാരയും 2-3 ഏലക്കയാണ്. ഇത് നമുക്ക് കൂടുതൽ ആവശ്യത്തിനനുസരിച്ച് 4 എന്നുള്ളത് 8 ഗ്ലാസ് അരി, 8 ഗ്ലാസ് പാല്, 1 ഗ്ലാസ് പഞ്ചസാര, അങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൂട്ടാം. ഈ മധുരം, ഈ 4 ഗ്ലാസ് പാല് എടുക്കുമ്പോൾ തന്നെ മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1/2 ഗ്ലാസ് പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ആവശ്യത്തിന് കൂട്ടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരിച്ച് ചെയ്യാം. എന്തായാലും നമുക്ക് നമ്മുടെ പായസം തുറന്ന് നോക്കാം. നല്ല മണക്ക് വരുന്നുണ്ട്, എങ്ങനെയായിട്ടുണ്ട് നമുക്ക് നോക്കാം. ഇതാ നമ്മുടെ പായസം നല്ല മണം, അതുപോലെ തന്നെ ഇതിന് നല്ല കളറും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഇളക്കിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ കുക്കർ പായസം റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് വേണ്ടവർക്ക് ചേർക്കാം. പക്ഷെ മിൽക്ക് മെയ്ഡ് ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. നന്നായി കുറുകി നല്ല പിങ്ക് കളറിൽ നല്ല രീതിയിൽ വന്നിട്ട് നമ്മുടെ കുക്കർ പായസം എന്തായാലും എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. കൊളാഷ് കിച്ചണിലൂടെ ഇങ്ങനൊരു അവസരം തന്ന കൊളാഷിന്റെ അഡ്മിൻ പാനലിന് ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ കൊളാഷ് കിച്ചണിലൂടെ വീണ്ടും വ്യത്യസ്തമായ വിഭവങ്ങളുമായി നിങ്ങളെ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.